ഹലോ എവരിവൺ, വെൽക്കം ടു ചിയർഫുൾ വൈബ്സ്. ഇന്ന് നമുക്ക് ദുബായ് ഓട്ടോഡ്രോമിൽ നടന്ന ബൈക്ക് റേസിലെ ഒരു ചെറിയ പോർഷൻ കാണാം. ബൈക്ക് റൈഡിങ് ക്രേസ് ആയിട്ടുള്ള ഒരു കാലം എല്ലാവർക്കും ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. എനിക്കുമുണ്ടായിരുന്നു അങ്ങനെ ഒരു കാലം. ബൈക്ക് റൈഡിങ് എല്ലാം ക്രേസൊക്കെ തന്നെയാണ്, പക്ഷേ ബൈക്സ് കൊണ്ടുള്ള റിസ്കിങ് ആക്ടിവിറ്റീസ് നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ആദ്യം നമുക്ക് റൈഡേഴ്സിൻ്റെ ഒരു വെയിറ്റിംഗ് ഏരിയ കാണാം. റേസിംഗ് ട്രാക്കിൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയാലോ? ദുബായ് ഓട്ടോഡ്രോം 5 കിലോമീറ്ററിന് മുകളിൽ നീളം വരുന്ന ഒരു മോട്ടോർ സർക്യൂട്ടാണ്. ഇവിടെ സ്ഥിരമായി ബൈക്ക് റേസ് കൂടാതെ കാർ റേസും നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. 2004 ഇതിൻ്റെ ഇനോഗ്രേഷൻ നടന്നിരിക്കുന്നത്. നാളിതുവരെ 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്തിട്ട് തന്നെയാണ് ഇവർ ഈ റൈഡിങ് എല്ലാം ചെയ്യുന്നത്. ബൈക്ക് കൊണ്ട് റോട്ടിൽ ഇറങ്ങുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ജീവൻ സേവ് ചെയ്യാനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നല്ലൊരു എൻ്റർടൈനിങ് വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ചിയർഫുൾ വൈബ്സ്.